എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുൾ ചിക്കൻ മസാലയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രേവിയും ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കനുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫുൾ ചിക്കൻ മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഫുൾ ചിക്കന് നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്ത് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തോർന്നിരിക്കുകയാണ്. ഇത് 1 കിലോ ചിക്കനാണ്. ചിക്കൻ ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള അളവാണ് കേട്ടോ 1 കിലോയെ. നമ്മളിപ്പോൾ ഈ ഒരു ചിക്കൻ ഇവിടെ ഫുൾ ചിക്കൻ ആയിട്ട് തന്നെ ചെയ്യുന്നതുകൊണ്ട് നന്നായിട്ട് ആഴത്തിൽ തന്നെ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണേ. ആ ഒരു ലെഗ് പീസിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മൾ ആഴത്തിൽ നിന്ന് വരഞ്ഞു കൊടുക്കണം. ആ ഒരു മസാലയ്ക്കുള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മളൊന്ന് വരഞ്ഞിട്ടെടുക്കേണ്ടത്. ഇനി ഈ ഒരു പാത്രത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ സാധാ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതൊരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ഞാനിതിലേക്ക് ചാറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാറ്റ് മസാല നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. 3 ടീസ്പൂൺ അളവിൽ നാരങ്ങ നീര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. മസാല ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാല ഒന്ന് തേച്ച് കൊടുക്കുക. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാല നന്നായിട്ട് തന്നെ ഞാനൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഏറ്റവും കുറഞ്ഞത് നമുക്കിതൊരു 3-4 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. കുറഞ്ഞത് നമ്മളൊരു 3-4 മണിക്കൂറെങ്കിലും ഈ ഒരു ചിക്കൻ ഇതുപോലെ മസാല പുരട്ടി വെക്കണം. എങ്കിൽ മാത്രമേ ഈ ചിക്കന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇനി അഥവാ ഓവർനൈറ്റ് മസാല പുരട്ടി വെക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി മസാല പുരട്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതോടെ ഒരു 4 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്ന് എടുക്കുകയാണ്. ഇനി ഒരു ചിക്കൻ നമുക്ക് ചെറിയതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇതുപോലെ ഒരു നൂലെടുത്തിട്ട് ഈ ഒരു ലെഗ് പിടിച്ചിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക ഇങ്ങനെ. ഇനി ഇതുപോലെ ഈ ഒരു പാനിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെറിയതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ ചൂടായിട്ട് എടുക്കുന്ന എണ്ണയിലേക്ക് ഞാൻ ചിക്കൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ള ഈ ഒരു കുറച്ച് മസാല ഇല്ലേ, ഈ ഒരു മസാല കളയരുത്. ഗ്രേവി തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൊണ്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. നമ്മൾ ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത് കൂടാതെ ഈ ഒരു 2 സൈഡ് വശവും ഇല്ലേ, ആ ഒരു 2 സൈഡ് വശവും മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൂടി നമ്മൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കണേ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്തേക്കാം. ഇനി ഇതുപോലെ ഈ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. ആ ഒരു ചെറിയ ജാറിലേക്ക് ഒരു 10 കാഷ്യൂനട്ടും 10 ബദാമും എടുത്തിട്ടുണ്ട്. ഇനി ബദാം ഇല്ലെങ്കിൽ കാഷ്യൂനട്ട് നമ്മളൊരു 7 എണ്ണം കൂട്ടിയെടുത്താലും മതി. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലേക്ക് ഒരു 4 ഗ്രാമ്പും 4 ഏലക്കായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഈ ഒരു പാനിലേക്ക് നമുക്കൊരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇത് 2 മീഡിയം വലിപ്പമുള്ള സവാള തീരെ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താണ്. അപ്പോൾ ഈ ഒരു സവാള എല്ലാം കൂടി നമുക്ക് ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് സവാള നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കണേ. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് കണ്ടില്ല, സവാള നമുക്ക് ഇതുപോലെ ഒരു ഗോൾഡൻ കളറായിട്ട് കിട്ടണം. ഇതുപോലെ സവാള നന്നായിട്ട് വഴറ്റി വന്നാൽ ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2 പച്ചമുളക് ഇതുപോലെ നെടുകെ കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച ചൊവയൊന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ചൊവയൊന്ന് മാറിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ ഒരുപാട് എരിവ് കാണില്ല, എന്നാൽ അത്യാവശ്യം നല്ലൊരു കളർ ഉണ്ടാവും.
മുളക് പൊടിയൊക്കെ നമ്മുടെ ഒരു എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 1/2 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1 ടീസ്പൂണും കൂടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ നമ്മളിതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടേബിൾ സ്പൂൺ അല്ല, ചെറിയ ടീസ്പൂണിൽ 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഈ ഒരു പൊടികളെല്ലാം കൂടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മളൊരു ചിക്കൻ പുരട്ടി വെച്ചിരുന്ന ഒരു മസാല കുറച്ചൊന്ന് മിച്ചം വന്നിരുന്നു. അതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു മസാല ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 മീഡിയം വലിപ്പമുള്ള നല്ല പഴുത്ത തക്കാളി തന്നെ ഇതുപോലെ മിക്സിലൊന്ന് അരച്ചിട്ടെടുത്താണ്. ഇനി ഈ ഒരു തക്കാളിയുടെ പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കണേ. തക്കാളിയുടെ ഒരു പച്ച ചൊവയൊന്ന് മാറി കിട്ടണം. അപ്പോൾ അതുവരെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ച ചുവ മാറിയില്ലെങ്കിൽ നമ്മൾ കറി കഴിക്കുന്ന സമയത്ത് ഒരു കുത്തലുണ്ടാവും. അപ്പോൾ ആ ഒരു പച്ച ചുവ മാറി വരുന്നതിന് വരെ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മളൊരു സവാള വഴറ്റിയ സമയത്ത് മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ടെടുക്കാം. അപ്പോൾ തക്കാളിയുടെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 1/2 കപ്പ് അളവിൽ അധികം പുളിയില്ലാത്ത തൈരാണ്. ഒരുപാട് പുളിയുള്ള തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അധികം പുളിയില്ലാത്തൊരു 1/2 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഒരു കാഷ്യൂനട്ട് ബദാമിൻ്റെ ഒക്കെ ഒരു പേസ്റ്റ് ഇല്ലേ, ആ ഒരു പേസ്റ്റ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇതും കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു കാഷ്യൂനട്ടും ബദാമിൻ്റെ ഒക്കെ ഒരു പേസ്റ്റും കൂടി ചേർത്ത് ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 250 ml ഈ ഒരു കപ്പിൽ 1 കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടി ചേർത്ത് നമ്മൾ ഇതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉപ്പ് ഒന്നും കൂടി ഒന്ന് നോക്കുക. എന്നിട്ട് കുറവുണ്ടെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ഈ ഒരു സമയത്താണ് നമ്മൾ ചെറിയതായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു മസാല ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ഫുൾ ചിക്കന് ചെറിയതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ചിക്കൻ ഇനി എന്തായാലും നന്നായിട്ട് വേകാനുണ്ട്. ഇനി ഈ ഒരു ചിക്കൻ്റെ കുക്കിംഗ് ടൈം വരുന്നത് തീ നല്ലപോലെ തന്നെ കുറച്ച് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് 30 മിനിറ്റ് ആണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം വരുന്നത്. ആദ്യം ഒരു സൈഡ് ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അതിനുശേഷം മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും കൂടി നമ്മൾ 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, 15 മിനിറ്റ് നമ്മൾ ഒരു സൈഡ് ഇതുപോലെ കുക്ക് ചെയ്യുന്നത് തുടർച്ചയായിട്ട് വെച്ച് കൊടുക്കരുത്, അടിയിൽ പിടിക്കും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ തുറന്നൊന്ന് ഇളക്കി ആ ഒരു അടിയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മസാല ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അടച്ചു വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇങ്ങനെ വേണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്ത് വേണം ആ ഒരു 15 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ഒരു സൈഡ് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ ഒരു 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്കിത് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് അടച്ചു വെച്ച് കൊടുത്തിട്ട് 15 മിനിറ്റ് ഈ ഒരു സൈഡും കൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് തുറന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം ഇതുപോലെ. എന്നിട്ട് ആ ഒരു മസാലയ്ക്ക് ഇതുപോലെ ഒന്ന് കോരി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ഒരു സമയത്ത് ഇതിൻ്റെ എരിവ് ഒന്ന് നോക്കുക. എരിവ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മസാലയ്ക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വീണ്ടും അടച്ചു വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് ഞാനൊരു 15 മിനിറ്റോളം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ടോട്ടൽ ഒരു 30 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇതിലൊരു സ്റ്റിക്കോ വല്ലതും വെച്ചിട്ടൊന്ന് കുത്തി നോക്കുക, നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതുപോലെ ഒന്ന് വെതറിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് 30 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ചിക്കൻ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇനി ഒരു ഗ്രേവി ഒരുപാട് വറ്റി വരാനുണ്ടെങ്കിൽ മാത്രം നമ്മൾ തുറന്ന് വെച്ച് കൊടുത്തിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഒരു ഫുൾ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് പൊറോട്ടയും ചപ്പാത്തിയും പത്തിരിയും നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു മുഗളായ സ്റ്റൈല് ഫുൾ ചിക്കൻ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമ്മുടെ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ സെർവ് ചെയ്യുന്നതിന് മുമ്പ് കാലിൽ കെട്ടിയിട്ടുള്ള ഈ ഒരു നൂലില്ലേ, ഈ ഒരു നൂല് ഇതുപോലെ അഴിച്ചു മാറ്റേണ്ട കാര്യം മറക്കരുത്. അപ്പോൾ ഈ ഒരു നൂല് ഞാൻ മാറ്റിയിട്ടുണ്ട്.
പുതിയതായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിലൊക്കെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്കിതുപോലെ നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം.